ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രെഡ് പൊരിച്ചതാണ്. നമുക്കിത് ഒരു 4 മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബ്രെഡ് മുക്കി പൊരിച്ചെടുക്കാനുള്ള ഒരു ബാറ്റർ റെഡിയാക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഒരു ചെറിയ മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കുറച്ച് എള്ളു കൂടി ചേർക്കുന്നുണ്ട്. ഈ ബാറ്റർ നല്ല തിക്കായതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ലൂസാക്കി എടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ബാറ്ററിൽ ബ്രെഡ് ഓരോ പീസായിട്ട് മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. ഒരു വശം ഒന്ന് മുരിഞ്ഞു കഴിയുമ്പോൾ നമ്മളിത് മറിച്ചിട്ട് 2 വശവും ഒരുപോലെ പൊരിച്ചെടുക്കണം. നമ്മുടെ ബ്രെഡ് പൊരിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതൊരു 4 മണി പലഹാരമായിട്ടും ഒരു സ്നാക്സ് ആയിട്ടും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.